മടങ്ങി വരാം. ഇലക്ഷൻ സംവാദ പരിപാടിയായ കെ എസ് എഫ് ഇ കേരള വിഷൻ ഇലക്ഷൻ കേരള വിഷനിലേക്ക് വീണ്ടും ഇടവേളയ്ക്ക് ശേഷം നമ്മൾ മടങ്ങി വരുന്നു. അപ്പോൾ ഇപ്പോൾ വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ഇരു മുന്നണികളും. കടലാസ് ഒതുങ്ങുന്ന വികസനം, ഒപ്പം കുടിവെള്ളത്തിൻ്റെ കാര്യം, പിന്നെ വളരുകയാണ്, മണ്ഡലത്തിൻ്റെ വികസനമല്ല, എം എൽ എ ആണെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം കൂടി വന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി? ബി ജെ പി പ്രതിനിധി ഉന്നയിച്ച ആരോപണത്തിന് എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല വാസ്തവം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നാട്ടിലെ ജനങ്ങളാരും പറയുന്ന ഒരു ആരോപണം അല്ല അത്. എനിക്ക് മനസ്സിലാകാത്തൊരു വിഷയം. അല്ല, സമ്പത്ത് അത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കണക്കായിരിക്കും, എനിക്കറിയില്ല. എനിക്കറിയാത്ത കണക്കിന് അങ്ങനെ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. അദ്ദേഹം ഒരു ആരോപണം എം എൽ എയും കോടികൾ ഉണ്ടാക്കി, എനിക്കറിയില്ല. അത് എം എൽ എയുടെ കോടികൾ ചെലവാക്കുന്ന എം എൽ എയിലേക്ക് എത്തിയ അവസ്ഥയാണ്. അല്ലെ, എനിക്കറിയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അതിനെ കുറിച്ച് പറയാൻ. കുടിവെള്ളം, അത് തന്നെ ഞാൻ ആദ്യം പറയാം. വി ഡി സതീശൻ ഇവിടെ എം എൽ എ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ള പ്രശ്നം തന്നെയാണ്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ആ ശ്രമം തുടങ്ങി. ആദ്യമേ മുതൽ ശ്രമം തുടങ്ങി. 60 കോടി രൂപ ചെലവ് ചെയ്ത് ചൊവ്വര കുടിവെള്ള പദ്ധതി, ചൊവ്വരയിൽ ഒരു കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റ് ഉണ്ടാക്കി, വെള്ളം ശേഖരിച്ചു, ആ വെള്ളം റോഡിനടിയിലൂടെ പൈപ്പിട്ട് പറവൂരിൽ, അന്ന് പറവൂരിൽ ഉണ്ടായിരുന്നത് ഓവർഹെഡ് ടാങ്ക്, ആ ടാങ്ക് മാറ്റി ഗ്രൗണ്ട് ലെവലിൽ വലിയൊരു ടാങ്ക് ഉണ്ടാക്കി, ആ ടാങ്കിൽ ആ വെള്ളം ശേഖരിച്ച് പറവൂരിൻ്റെയും വൈപ്പിൻകരയുടെയും, പറവൂരിലെ മാത്രമല്ല വൈപ്പിൻകരയുടെയും വിവിധ പ്രദേശങ്ങളിൽ ശുദ്ധജലം എത്തിക്കുന്ന ഒരു പദ്ധതി, 60 കോടി രൂപയുടെ ഒരു പദ്ധതി. ആ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു, പദ്ധതികളുടെ പണി തുടങ്ങി, നാഷണൽ ഹൈവേയുടെ അടിയിലൂടെ പൈപ്പ് പോകണം, അങ്ങനെ ഒത്തിരി തടസ്സങ്ങൾ അതിനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നീക്കം ചെയ്തു. ആ പദ്ധതി ഏതാണ്ട് നടപ്പിലാക്കാൻ കഴിയുന്ന സ്ഥിതി എത്തിയപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സമരങ്ങൾ ഉണ്ടായി ആ പദ്ധതിക്കെതിരെ. വേറൊന്നും കൊണ്ടല്ല, ആ പദ്ധതി നടപ്പിലാകും. ആ പദ്ധതി നടപ്പിലായാൽ പറവൂരിലെ ജനങ്ങൾ ശുദ്ധജലം കുടിക്കാൻ തുടങ്ങിയാൽ നമ്മൾക്ക് വോട്ട് കിട്ടില്ലെന്നുള്ള തോന്നൽ ചില ആളുകൾക്കുണ്ടായപ്പോൾ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ സമരം തുടങ്ങി. ആ സമരത്തിൻ്റെ ഭാഗമായി പറവൂരിൽ പൈപ്പിടാൻ വേണ്ടി റോഡ് കുഴിച്ചു. ചേന്ദമംഗലം പള്ളിത്താഴ മുതൽ ചേന്ദമംഗലം കവല വരെ, കവല വഴി ആ റോഡ് കുഴിച്ചപ്പോൾ പൊടിയുണ്ടായി. റോഡ് കുഴിച്ച് ആ മണ്ണിൽ കൂടെ വണ്ടി പോകുമ്പോൾ പൊടി ഉണ്ടാകുക സ്വാഭാവിക, പൊടി ഉണ്ടായിരിക്കുന്നു. അന്ന് നഗരസഭ നടപടി സ്വീകരിക്കണം, ഈ പൈപ്പ് ഇതിപ്പോ മൂടണം, ഇവിടെ ഈ കുഴി കുഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തു. ഒരു പറ്റ ആളുകൾ സമരം ചെയ്ത ആളുകളൊക്കെ ഈ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ സമരം ചെയ്തു. ആ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരായിട്ടുള്ള ഒരു പറ്റം ശ്രമം ഇവിടെ നടത്തി. ആ ശ്രമത്തെ മുഴുവൻ നേരിട്ട് ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കി. ഇപ്പോഴുള്ളത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. കുടിവെള്ളം വിതരണത്തെ സംബന്ധിച്ച് ചില സ്ഥലത്ത് പഴകിയ പൈപ്പുകൾ മാറ്റണം. അതിലേറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു പൈപ്പാണ് പറവൂരിൽ നിന്ന് മുനമ്പം കവല വരെയുള്ള പൈപ്പ്, 50 വർഷത്തെ പഴക്കമുള്ള പൈപ്പ്. പൈപ്പ് പൊട്ടുന്നത് കൊണ്ട് പലപ്പോഴും വേണ്ടത്ര മർദ്ദത്തിൽ വെള്ളം പമ്പ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ആ പദ്ധതി അതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഈ വടക്കേക്കരയുടെയും ചിറ്റാറ്റിക്കരയുടെയും എം എൽ എ ആയിട്ട് 10 വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവിടെ എം എൽ എ ഉണ്ടായിരുന്നു, അദ്ദേഹം ഒന്നും ചെയ്തില്ല. സതീശൻ വന്നപ്പോൾ യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് 3.5 കോടി രൂപയുടെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ആ പദ്ധതി നടപ്പിലാക്കാൻ അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, പിന്നെ ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അടുത്ത സർക്കാർ വന്നപ്പോൾ പണമില്ല, വാട്ടർ അതോറിറ്റിയുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് അത്തരം പദ്ധതികൾ മുഴുവൻ സ്റ്റോപ്പ് ചെയ്തു. ഒരു പദ്ധതി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ചാത്തനാട് പാലം അതുകൂടെ പറയാം. ചാത്തനാട് പാലം കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് ശിലാസ്ഥാപനം നടത്തിയ പാലം. സനീഷ് കുറ്റം പറഞ്ഞത് സതീശനെ മാത്രമല്ല, ആ പാലത്തിന്റെ ഒരു ഭാഗം എത്തുന്നത് എവിടെയാണെന്ന് അറിയാമോ? വൈപ്പിൻ നിയോജക മണ്ഡലത്തിലാ. വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ ദ്വീപുകളിൽ കിടക്കുന്ന ആളുകൾക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ പാലം ശരിയാകണം. വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ
ഒരു ഭാഗത്ത് എത്തി നിൽക്കുന്ന ആ പാലം അപ്രോച്ച് റോഡ് പണിയാൻ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് ജിഡയാണ്. ഏതാണ്ട് 40 ആളുകൾ അവിടെ സ്ഥലം വിട്ടുകൊടുക്കണം, അവരുമായി സംസാരിക്കണം. ചാത്തനാട് ഭാഗത്തുള്ള ആളുകളൊക്കെ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായി, അഡ്വാൻസ് പൊസിഷൻ ഒപ്പിട്ടുകൊടുത്തു. വൈപ്പിൻ കരയിലെ വൈപ്പിൻ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായ വലിയ കടമക്കുടിയിലെ ജനങ്ങൾ ഏതാണ്ട് 45 പേർ അതിന് കൺസെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ റോഡ് പണിയാൻ കഴിയൂ. അത് വൈപ്പിൻ നിയോജക മണ്ഡലം, അതിന് അവിടുത്തെ MLA എസ് ശർമ്മയ. ഓക്കെ, തീർച്ചയായിട്ടും ഇനി ഇവിടെ ഈ ജനപക്ഷത്ത് നിന്ന് ചില ചോദ്യങ്ങൾ ഉയരട്ടെ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ചിലപ്പോൾ മറുപടി പറയേണ്ടി വരും. എന്തായാലും ചോദിക്കാനുള്ളത് ആർക്ക് എന്തായാലും ആരോടാണ്? ഹലോ, എനിക്ക് മൂന്ന് മുന്നണിയുടെ പ്രതിനിധികളോട് ചോദിക്കാനുണ്ട്. അതിൽ ആദ്യം UDF ചോദ്യം പ്രതിനിധികളോട് ചോദിക്കാനുള്ളത്, പറവൂരിലെ വികസന നായകൻ എന്ന നിലയിൽ MLA പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് PR വർക്കുകൾ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായൊരു മാർക്കറ്റാണ് പറവൂർ മാർക്കറ്റ്. പറവൂർ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യം, ടോയ്ലറ്റ് പോലും ആ മാർക്കറ്റിൽ ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. പിന്നെ ഏത് തരത്തിലാണ് ഇവിടെ വികസനം നടന്നതെന്ന്, 30 നാഷണൽ ഹൈവേക്ക് സ്ഥലം എടുത്തിട്ടിരിക്കുകയാണ്, വടക്കേക്കര മുതൽ മൂത്തുന്ന മുതൽ എടപ്പള്ളി വരെ. അതിലും ഒരു തീർപ്പായിട്ടില്ല ഇതുവരെ. ഇതൊക്കെ ഇതെല്ലാം കംപ്ലീറ്റ് ആയാലേ വികസനം പൂർണ്ണമായിട്ട് ആകുള്ളൂ പറവൂരിൻ്റെ. ഒന്ന് UDF പ്രതിനിധിയോട്, രണ്ട് NDA പ്രതിനിധിയോട് ചോദിക്കാനുള്ളത്, പെട്രോൾ വില ജനങ്ങളുടെ ജീവിതമായിട്ട് നേരിട്ട് കിടക്കുന്ന ഒരു വിഷയമാണ്. അതിൽ എന്താണ് NDA പ്രതിനിധിക്ക് പറയാനുള്ളത്? മറ്റൊന്ന് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി ചോദിക്കാനുള്ളത്, ഈ കേരളത്തിൻ്റെ ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു സ്റ്റേറ്റാണ് പശ്ചിമ ബംഗാൾ. ഈ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും CPM കോൺഗ്രസ് ഒരുമിച്ച് നിന്നിട്ടാണ് മത്സരിക്കുന്നത്. പിന്നെ ഏത് രീതിയിലാണ് ഈ പറവൂരിലെ ജനങ്ങളോട് ഇടതുപക്ഷം വോട്ട് ചോദിക്കുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും മൂന്ന് പ്രതികളോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഒരു മറുപടി ആദ്യം മറുപടി പറയാൻ സമയം തരണം. പറവൂർ മാർക്കറ്റിന്റെ വികസനത്തിന് ആവശ്യമായ നടപടികളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. അത് മുസരീസ് പൈതൃക പദ്ധതിയിൽപ്പെടുത്തി അതിനുവേണ്ട പരിപാടികൾ അതിൻ്റെ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ദേശീയപാത 66 വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ട് 30 കഴിഞ്ഞു. 30 അതിൽ കൂടുതലായിട്ടുണ്ട്. ആ സ്ഥലത്ത് റോഡ് പണിയാൻ നിവൃത്തിയില്ല. കാരണം കേന്ദ്രം 45 നാഷണൽ ഹൈവേ അതോറിറ്റി രൂപീകൃതമായതിനു ശേഷം ദേശീയപാതയുടെ വീതി 60 വർദ്ധിപ്പിച്ചു. കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിലാണ് അത് 45 ചുരുക്കിയത്. ഈ 45 സ്ഥലം ഏറ്റെടുക്കാൻ ശ്രമം തുടങ്ങിയപ്പോൾ, കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ശ്രമം ആരംഭിച്ചപ്പോൾ വ്യാപകമായി ഇവിടെ സമരങ്ങൾ നടന്നു. പറവൂരിലും നടന്ന സമരം, പറവൂരിൽ മനുഷ്യച്ചങ്ങല പിടിച്ചു. ആ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് പലരും. സ്ഥലം ഏറ്റെടുക്കാൻ പാടില്ല, സ്ഥലം ഏറ്റെടുക്കാതെ എങ്ങനെ റോഡ് പണിയും? അവസാനം MLA കേന്ദ്ര റോഡ് ഫണ്ടിൽ നിന്നും 125 രൂപയുടെ ഒരു പദ്ധതിക്ക് അനുമതി വാങ്ങി. വരാപ്പുഴ മുതൽ മൂത്തകുന്നം വരെ 22 വീതി ഏറ്റെടുത്ത സ്ഥലത്ത് ഒരു പുതിയ റോഡ് ഉണ്ടാക്കി. ദേശീയപാതയുടെ റോഡ് വരുമ്പോൾ ആ റോഡും ഇതുമായി ബന്ധപ്പെടുത്തി. അതിനുവേണ്ടി ദേശീയപാത അതോറിറ്റിയുടെ അനുമതി വാങ്ങി. കേന്ദ്ര റോഡ് ഫണ്ടിൽ നിന്ന് അതിന് പണം വാങ്ങി. ആ പദ്ധതി അംഗീകരിച്ചപ്പോൾ MLA ആദ്യമായി അനുമോദിച്ചത്, ഒരു പരസ്യമായി ഒരു യോഗത്തിൽ വെച്ച് അനുമോദിച്ചത് ഒരു CPM നേതാവായി. അദ്ദേഹം പറഞ്ഞു MLA പ്രവൃത്തി വളരെ നന്നായി. ഇത് നമുക്ക് പറയട്ടെ, ഇത് നമുക്ക് അത്യാവശ്യം വേണ്ട വേണ്ടതാണ് എന്ന് പറഞ്ഞു. ആ പദ്ധതി ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ പറഞ്ഞു, ഇനി അത്തരം പദ്ധതികളൊന്നും വേണ്ട, ദേശീയപാതകൾ ഞങ്ങൾ 45 വീതിയിൽ പണിയാൻ പോകുന്നു, സ്ഥലം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു, ഇനി ഇത്തരം പദ്ധതികളൊന്നും നമുക്ക് വേണ്ട, ദേശീയപാത പണിയാൻ തീരുമാനിച്ചു. മന്ത്രി സുധാകരൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരവ് സ്പഷ്ടമാണ്. ഇനി അടുത്തത് പെട്രോൾ വിലവർദ്ധന സംബന്ധിച്ചുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ട്. എന്താണ് പെട്രോൾ വിലയുടെ പറയുന്നത്? ചോദ്യത്തിന് കഴിഞ്ഞു പോകാം, ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അതുകൊണ്ട് പെട്രോളിയം വിലയുടെ കാര്യത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത് ശരിയാണ്. കാരണം പെട്രോളിയം വില വർധനവ് ജനങ്ങളുടെ ജീവിതത്തെ
ചെറുതായിട്ട് ബാധിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഞാൻ പറയാം, എനിക്ക് പറയാൻ അവസരം തരൂ. രാജ്യത്ത് ടാക്സേഷൻ ഏകീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജി എസ് ടി നിലവിൽ വന്നതാണ്. രാജ്യത്ത് ഒരു ഇന്ത്യ ഒരു ടാക്സ് എന്നുള്ള സിദ്ധാന്തത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു ജി എസ് ടി നടപ്പാക്കാം പെട്രോളിയം കാര്യങ്ങളിൽ? അപ്പോൾ ആ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് കിട്ടുന്ന 34 രൂപ നമ്മുടെ സംസ്ഥാന സർക്കാർ വേണം താനും അധിക ബാധ്യത കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് കേന്ദ്ര ഗവൺമെൻറ് അനുസരിച്ച് തലയിൽ വെക്കുക വേണം. ഇതാണ് എൻ്റെ കാര്യം. ഈ വർഷം തുടങ്ങിയിട്ട് ഒരു 16 തവണയിലധികം പെട്രോളിന്റെ വില വർദ്ധിച്ചു. ഇന്ധന വില വർദ്ധിച്ചു. പക്ഷേ ഈ സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ ഈ വിലവർധന എങ്ങനെ നിൽക്കുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഈ വില പിടിച്ചു നിർത്താനും എന്താണ് അതിന്റെ പാരാമീറ്റർ എന്നുള്ളത്? പൊതുവെയുള്ള ആരോപണം ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില നിയന്ത്രണം കമ്പനികൾക്ക് കൊടുത്തത് UPA സർക്കാരും ഡീസലിന് NDA സർക്കാരും വന്നത് ശരിയാണത്. അങ്ങനെയാണ് കൊടുത്തത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ എന്താ പെട്രോളിയം കമ്പനികള് വില അന്താരാഷ്ട്ര കോൺഗ്രസ് സർക്കാർ നടപ്പാക്കിയ നയങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്ന രീതിയിലല്ല. നരേന്ദ്രമോദി സർക്കാരിന് ഉറപ്പ് ഒരു കാര്യം അറിയായിരുന്നു, ഇവിടെ GST ഈ സർക്കാർ നടപ്പിലാക്കും. GST നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകീകൃത നികുതി സംവിധാനത്തിലൂടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും വളരെ വിലക്കുറവിൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടിയിലേക്ക് പോയത്. എന്തുകൊണ്ട് ആ നിലയിലേക്ക് വല്ല ഒരു കാര്യം കൂടി ഈ NH ൻ്റെ കാര്യത്തെക്കുറിച്ച് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ ഞാൻ സൂചിപ്പിക്കട്ടെ. കാരണം കണ്ടെയ്നർ റോഡിന് വേണ്ടി മൂലംപള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ് കുടിയൊഴിപ്പിച്ചത്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, കണ്ണീരോടുകൂടി വീട്ടമ്മമാരെ ഇറങ്ങിപ്പോയത് കണ്ടാണ്. അതിന് എത്രയോ മുമ്പാണ് ഈ NH ഇവിടെ ഉണ്ടായിരുന്നത്. വെറുതെ വികസന കാര്യങ്ങൾ സമരം മൂലം ഞങ്ങൾ ചെയ്ത് നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുതെ ഗവൺമെന്റ് മിഷനറീസ് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചിരുന്നെങ്കിൽ എന്ത് നടത്താൻ പറ്റുന്നതാണ് സാഹചര്യങ്ങൾ തെളിയിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്തല്ല മൂലംപള്ളി പദ്ധതിയിൽ സ്ഥലമൊഴിപ്പിക്കൽ നടത്തിയത്, അച്യുതാനന്ദൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. പറവൂരിലെ വികസനം സംബന്ധിച്ച കാര്യങ്ങളിൽ എല്ലാത്തിനും തുരങ്കം വെക്കാൻ ചിലർ നടക്കുന്നു. സ്ഥിതിയുണ്ട്, അപ്പൊ അതിന് ഉത്തരം പറയേണ്ടവർ പശ്ചിമ ബംഗാളിൽ പോവാം. അത് നമ്മളിവിടെ പറവൂരിലെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. സംബന്ധിച്ച് ഇടത് ഈ കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും ഒരു മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം എന്നതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യക്കകത്ത് ഒരു വർഗീയ കക്ഷിയെ അല്ലെങ്കിൽ രാജ്യത്തു നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ചില സ്ഥലങ്ങളിൽ കോൺഗ്രസ്സുമായി സഖ്യത്തിലുണ്ട്, അതിൽ സംശയമില്ല. പക്ഷെ ഇവിടെ കേരളത്തിനകത്ത് കോൺഗ്രസ് നടപ്പിലാക്കുന്ന നയങ്ങളോട് ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഈ മണ്ഡലം തന്നെ പരിശോധിക്കുക. ഈ മണ്ഡലത്തിനകത്ത് ഇവിടുത്തെ വർഗീയത, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇവിടെ SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല, സതീശൻ മത്സരിക്കും. അതിനുണ്ട് BJPയുടെ സ്ഥാനാർത്ഥി. BJPയുടെ പ്രധാനപ്പെട്ട നേതൃത്വത്തിൻ്റെ പ്രദേശമല്ല പറവൂരേ. എന്താ ഇവിടെ BDJSന് കൊടുക്കുന്നത്? ഏറ്റവും നമ്മൾ പോലും കേൾക്കാത്ത SNDPയുടെ ഒരു ചുമതലക്കാരനായി ഈ നാട്ടിലേക്ക് വന്ന ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. ഇതെന്താ ലക്ഷ്യം? ഇതിൽ ഇവരുടെ അഡ്ജസ്റ്റ്മെൻ്റ് എന്താണ്? ഇതും കൂടി അവർ പറയേണ്ടി വരും എന്നാണ് അതിനെ സംശയം. അതോടൊപ്പം തന്നെ ഈ ഹൈവേയും കുടിവെള്ളത്തെ സംബന്ധിച്ചും ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് 45 ആക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു പണം തരില്ല, പണം കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. കേരളത്തിലെ ഗവൺമെൻറ് സഹ പിണറായി വിജയൻ നേതൃത്വം അതിനുവേണ്ടിയുള്ള ഇത്ര ശതമാനം കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ അത് കേന്ദ്രത്തിൽ കെട്ടി. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞല്ലോ, പല മന്ത്രിമാർ വന്നപ്പോൾ പറഞ്ഞെന്താ, ഇതുപോലെ ഇത്ര കണ്ട് ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് പിണറായിയുടെ ഗവൺമെന്റ് ആണ് എന്ന് പറയുന്നു. ഒരു വിഷയം കൂടി കുടിവെള്ളത്തെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, പെട്ടെന്ന് നൽകാം. കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പറഞ്ഞു, 10 കുറിച്ചെല്ലാം പറഞ്ഞു. ഞാൻ ചോദിച്ച ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം കുടിവെള്ളമാണ്, ആളുകൾക്ക് കുടിവെള്ളം. ഇപ്പോൾ ഞാനെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നിരന്തരം ഈ വാട്ടർ അതോറിറ്റികൾ കയറി ഇറങ്ങിയാണ്. ഇതിന് മുന്നോടിയായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ നമ്മുടെ ജലത്തിൻ്റെ വകുപ്പ് മന്ത്രി ഇവിടെ കൃഷ്ണൻകുട്ടി വന്നപ്പോൾ ഞങ്ങൾ ഈ വിഷയം ചോദിച്ചു. ഗവൺമെൻറ് ശ്രദ്ധയിൽ പോലും പടത്തിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മറുപടി തന്നത്. അതോടൊപ്പം തന്നെ വരാപ്പുഴയിലേക്ക് ഹിപ്പി പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് പൈപ്പിടാൻ കഴിഞ്ഞു. വടക്കേക്കരയെയും ചിറ്റാറ്റരയും പോലുള്ള പ്രദേശത്തെ ജനങ്ങൾ വോട്ട് ബാങ്ക് അല്ല എന്ന് കണ്ടുകൊണ്ട് ഇവിടേക്ക് അത് അനുവദിക്കുന്ന കാര്യത്തിൽ MLA വളരെ എന്താണ് നമ്മളോടുള്ള മറുപടി അങ്ങനെയാണ്. ഒരാൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കുക. അവിടെ ചോദിച്ചോളൂ.
ആദ്യം എനിക്ക് പറയാനുള്ളത് ഞാൻ ഈ ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയിൽ ചോദിക്കാം. അപ്പോൾ ഈ മൂന്ന് പ്രതിനിധികളും പല കാര്യങ്ങളും പറഞ്ഞാണ് വിശദീകരണങ്ങൾ, പക്ഷേ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാലേ എല്ലാവർക്കും ചോദിക്കും. അതുകൊണ്ട് ചോദ്യം ചോദിക്കും, നിങ്ങളുടെ ചോദ്യം ചോദിക്കും. അല്ല, ഞാൻ ആദ്യം തന്നെ ആദ്യം ചോദിക്കുന്നത് ഈ റിപ്പോർട്ടറാണ് ചോദിക്കുന്നത്. ആദ്യം ചോദിക്കാനുള്ളത് എനിക്ക് ഈ കോൺഗ്രസിന്റെ പ്രതിനിധികളോടാണ്. ആ ഒരു ചോദ്യം, ഒറ്റ ചോദ്യമുള്ളൂ, അത് ചോദിക്കാനുള്ളത്. ഇവിടെ മൂന്ന് മുന്നണികളുണ്ട്, അതിൽ ഒരു പ്രതിനിധിയാണ് കോൺഗ്രസ്. ബാക്കി രണ്ട് പ്രതിനിധികളിൽ ഒന്ന് LDFഉം ഒന്ന് BJPയും NDA. ഇതിൽ ആരോടാണ് കോൺഗ്രസിന് കൂടുതൽ എതിർപ്പുള്ളത്? വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഇനി രണ്ടുപേരോടും കൂടെ ഉണ്ട്. അല്ല, ഇപ്പൊ ഒരു ചോദ്യം ചോദിക്കുക, ഇനി എല്ലാവർക്കും ചോദ്യം. അല്ല, അങ്ങനെ പറയുമ്പോൾ നിന്നേരം ഉണ്ടാവില്ല. എല്ലാവരും സമയത്തിന്റെ ഒരു പരിധി. അതെ, അതാണ്, അതുകൊണ്ടാണ്, അതുകൊണ്ടാണ്. 5 മിനിറ്റ് മതി. അതേപോലെ തന്നെ നമ്മളുടെ നിർമ്മലാ സീതാരാമൻ, കേന്ദ്ര ധനകാര്യമന്ത്രി, 450,000 കോടി രൂപയാണ് നമ്മളുടെ പടക്കത്തിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടി, അത്ര കഷ്ടപ്പാട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അതിൽ നിന്നൊരു 2 ലക്ഷം കോടി രൂപ ഈ പെട്രോളിയം ഇനത്തിന് സബ്സിഡി കൊടുക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ഈ വിലയേക്കാൾ 25% വില കുറഞ്ഞേനെ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ലോകരാജാവാകുക പടക്ക കൊണ്ട്. ഓക്കെ, എനിക്ക് അത്രയും ചോദ്യം ഏറ്റവും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യം ഏതായാലും വ്യക്തമായിട്ട് ഏറ്റവും കൂടുതൽ ഇവിടെ ഡീല് നടക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് ഡീല്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രണ്ട് മുന്നണികളെയും ഒരുപോലെ എതിർക്കുകയാണ്. പിന്നെ ഒരു മതനിരപേക്ഷ സംഘടന എന്ന നിലയിൽ മതേതരത്വം മൂല്യങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസും UDFഉം. ആ രീതിയിലാണ് ഞങ്ങൾ ഇവരെ രണ്ടുപേരെയും നോക്കിക്കാണുന്നത്. രണ്ടുപേരുടെയും പ്രവർത്തനങ്ങളെ ഒരേപോലെ ഞങ്ങൾക്ക് എതിർക്കേണ്ടി വന്നിട്ടുണ്ട്, എതിർക്കുകയും. ഡീൽ ഇല്ല, അങ്ങനെ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡീൽ ആരൊക്കെ തമ്മിലാണെന്ന് പല നേതാക്കന്മാരും വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. BJP നിയമത്തിന് ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അല്ല, ഇതിനു മുമ്പ് UDFന് വലിയൊരു മണ്ഡത്തരം പറ്റിപ്പോയെന്നാണ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞത്, സുരേന്ദ്രപിള്ളയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അപ്പൊ ഡീൽ എവിടെ നടക്കുന്നു എന്നുള്ള ചോദ്യം ജനങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഉയർന്നു പൊന്തി. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ആരുമായിട്ട് BJP കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി നടക്കുന്നവരാ, അവര് ഞങ്ങളായിട്ട് അങ്ങനെ ഡീൽ ഉണ്ടാക്കും. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് ചെകുത്താനുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടും. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഗീയ പാർട്ടികളുമായിട്ട് ഒരു കാരണവശാലും ഒരു തരത്തിലുമുള്ള ഒരു സഖ്യം ഞങ്ങൾ ഉണ്ടാക്കി. അടുത്ത ചോദ്യം രഞ്ജിത്തേട്ടൻ ഇവിടെ പ്രകടന പത്രികയെ സംബന്ധിച്ച് പറഞ്ഞ ഒരു കാര്യം മാത്രമേ ഇതേ ഉള്ളൂ, സമയക്കുറവുണ്ട്. പെൻഷൻ 3000 രൂപയാക്കി ഉയർത്തും എന്നാണ് പറയുന്നത്. ഞാൻ ഒരു കയർത്തൊഴിലാളി പ്രവർത്തകനാണ്, രഞ്ജിത്തേട്ടൻ അറിയാം. കയർത്തൊഴിലാളി പെൻഷൻ, ചെത്തൊഴിലാളി പെൻഷൻ, നെയ്ത്തൊഴിലാളി പെൻഷൻ, വിധവ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ക്യാൻസർ രോഗികളുടെ പെൻഷൻ എല്ലാം 12 മുതൽ 26 മാസം വരെ കുടിശ്ശികയായിരുന്നു ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ. 600 രൂപയായിരുന്നു പെൻഷനുകളെല്ലാം. ആ പെൻഷനാണെന്ന് 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കുമെന്നുള്ള LDFന്റെ വാഗ്ദാനം, 600 വാഗ്ദാനത്തിൽ 580 വാഗ്ദാനവും നടപ്പാക്കിയതാണ് ഇടതുപക്ഷം. അതിൻ്റെ ഉദാഹരണമാണ് വീട്ടിൽ കൊണ്ടുപോയി പെൻഷൻ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എങ്ങനെ നിങ്ങൾ ഈ പറയുന്ന വാഗ്ദാനം ജനം വിശ്വസിക്കും? എങ്ങനെയാണ് വാഗ്ദാനം? ചോദ്യങ്ങൾ ഇപ്പോൾ UDFനോടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. UDF മറുപടി പറയട്ടെ. 500-600-580 നടപ്പാക്കിയെന്നാണ് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നത്. വളരെ എന്താ പറയുന്നത്, ഞാൻ വളരെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ആദ്യമേ പറഞ്ഞത്. ഇവരുടെ വാഗ്ദാന ലംഘനത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ചു, അത് സംബന്ധിച്ച് ഒരു കാര്യവും പറയുന്നില്ല. മദ്യത്തിൻ്റെ
മദ്യം കഴിയ കഴിയുന്നതും കുറച്ചു കൊണ്ടുവരാൻ സംസ്ഥാനത്തിന്റെ റവന്യൂവിന്റെ പ്രധാനപ്പെട്ട ഒരു ഒന്ന് രണ്ട് അല്ല ഇവർ ചോദിച്ച ചോദ്യത്തില് പെൻഷൻ കാരണം 2500 ഇവിടെ കൊടുക്കുമ്പോൾ 3000 നിങ്ങൾ കൊടുക്കുന്നു പക്ഷേ ഇതിനെങ്ങനെ പണം കണ്ടെത്തുമെന്നുള്ള ചോദ്യമുണ്ട് ഒപ്പം ന്യായ പദ്ധതി വലിയ പ്രതീക്ഷയോടുകൂടി ആൾ കാത്തിരിക്കുന്നു രാഹുൽ ഗാന്ധിയുടെ പദ്ധതിയാണ് അപ്പൊ മറുപടി പറയണം അച്യുതാനന്ദൻ ഭരിക്കുമ്പോൾ ഇവിടെ പെൻഷൻ 300 രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ 300 രൂപയായിരുന്നു തെറ്റുണ്ടെന്ന് പറയുന്നുണ്ട് 300 അല്ല 500 എന്ന് പറയുന്നു ഉമ്മൻചാണ്ടി 100 കൂട്ടി എന്ന് പറയുന്നു അത് 600 ആക്കി വർദ്ധിപ്പിച്ചത് ഉമ്മൻചാണ്ടിയാണ് അധികാരത്തിൽ വന്ന ഉടനെ രണ്ടാമത് ഉമ്മൻചാണ്ടി അധികാരത്തിൽ പോകുന്നു പോകുമ്പോൾ 1100 രൂപയാണ് പെൻഷൻ 18 മാസം കുടിശ്ശിക കുടിശ്ശിക 18 മാസം ഒന്നും ഉണ്ടായിരുന്നില്ല അത് ഒരു വെറുതെ പറയുന്ന കുടിശ്ശിക കുടിശ്ശിക ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറയുന്നു പക്ഷേ 18 മാസത്തെ ഇപ്പൊ ഇപ്പൊ എന്താ സ്ഥിതി മാർച്ച് മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ല ഏപ്രിൽ മാസത്തെ പെൻഷനും മാർച്ച് മാസത്തെ പെൻഷനും കൂടെ ഒന്നിച്ച് തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം ആളുകൾ പാവപ്പെട്ട ആളുകള് പണ്ട് ക്രിസ്തുമസിന്റെ ഓണം കഴിഞ്ഞിട്ട് കിട്ടുന്നത് ഓണത്തിന്റെ രണ്ടു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത് ഇവർ പരിഹസിക്കുകയാണ് യു ഡി എഫ് അതിന് കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റൂ വിഷുവിനാണെങ്കിലും ഓണത്തിനാണെങ്കിലും ഒക്കെ യു ഡി എഫ് ഭരണകാലത്ത് ജനങ്ങൾക്ക് ആവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട് എല്ലാ വിഷുവിനും ഓണത്തിനും ഇനിയും അവസരം കിട്ടിയാൽ ക്ഷേമ പ്രവർത്തനം നടത്തുമെന്നുള്ളതാണ് യു ഡി എഫിന്റെ വാദം ഇനി അടുത്തത് രഞ്ജിത്തേട്ടാ ഞാൻ രഞ്ജിത്തോടൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ഈ രണ്ട് പ്രതിനിധികൾ ഇവിടെ നിൽക്കുന്നുണ്ട് അവരോട് ചോദ്യം ചോദിക്കണോട് ചോദ്യം ചോദിക്കുന്നത് ഇപ്പോൾ ഈ മണ്ഡലത്തെ പ്രതികരിക്കുന്നത് വി ഡി സതീശൻ ആയതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നത് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത് ഞാൻ കാര്യം രഞ്ജിത്തേട്ടനോടെ പറയുള്ളൂ എന്ന് എനിക്കറിയാം എങ്കിലും ചോദിക്കാതിരിക്കാന്ന് ഒരു ആകില്ല നേരത്തെ ചർച്ച ചെയ്ത് പോയിട്ട് പോയ കാര്യമാണെങ്കിലും രഞ്ജിത്തേട്ടൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പൊതുജനത്തിന്റെ അറിവിലേക്കായിട്ട് ഒന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്യുന്നു ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ കുടിവെള്ളമായിട്ട് ബന്ധപ്പെട്ടാണ് ചുവര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എങ്ങനെയാണ് ചുവര പദ്ധതി വന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ കുടിവെള്ള ക്ഷാമം ഉണ്ടായിരിക്കുന്ന സമയത്താണ് ഇവിടെ എസ് ആർ എം ആയിരുന്നു വടക്കേക്കരയിൽ പ്രതിനിധി അപ്പുറത്ത് പി രാജു ആയിരുന്നു ഇവർ രണ്ടുപേരും കൂടി കൂടിയാലും നമ്മൾ സ്വപ്നം കാണാത്ത ഒരു പദ്ധതിയായിട്ടുള്ള ചുവര കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുന്നതും സർക്കാരിൽ നിന്ന് അംഗീകാരം നൽകുന്നു തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വി ഡി ശേഷൻ എം എൽ എ ആയിട്ട് വന്നു വി ഡി ശേഷൻ അത് നടപ്പാക്കി അതിനകത്തും തർക്കമില്ല ജനറിഞ്ഞിരിക്കണമല്ലോ ചുവര പദ്ധതി നടപ്പാക്കുന്നത് ഇവിടെയുള്ള എസ് ആർ എം എയും അതുപോലെ പി രാജുവും കൂടി ആലോചിച്ചാണ് ചുവര പദ്ധതി കൊണ്ടുവരുന്നത് അത് നടപ്പാക്കിയത് വി ഡി ശേഷനാണ് ആ കാര്യത്തിലും ഞങ്ങൾക്ക് തർക്കമില്ല അതിനുശേഷം ഉണ്ടായ നടപടികൾ എന്താ ഇപ്പം എന്താ സ്ഥിതി നേരത്തെ ബി ജെ പിയുടെ പ്രതി തന്നെ പറഞ്ഞല്ലോ കുടിവെള്ള ക്ഷാമം ഇപ്പോഴും രൂക്ഷമായിട്ട് നിൽക്കുന്നു കൊടവക്കാട് മാത്രമല്ല വടക്കേക്കരയിൽ ചോദ്യമാണ് വടക്കേക്കരയിൽ വടക്കേക്കരയിലുള്ള സ്ഥിതി എന്താണ് വടക്കേക്കര സ്ഥിതി എന്ന് വെച്ചാൽ നമ്മൾ ഈ എല്ലാ റോഡും ബി എം ബി സി ടാറിങ് നടത്തി നമ്മുടെ ഈ ഹൈവേയുടെ സ്ഥിതി എന്താ ഹൈവേ എന്ന് വെച്ചാൽ നിലവിൽ പുതിയതായിട്ട് എടുക്കുന്നതല്ല നിലവിലുള്ള ഹൈവേ എല്ലാ സ്ഥലത്തും കോൺക്രീറ്റ് അല്ലെങ്കിൽ ഇഷ്ടികൾ പായിരിക്കുകയാണ് എന്താ കാരണം തുടർച്ചയായിട്ട് പൈപ്പുകൾ പൊട്ടുന്നു ആ പൈപ്പുകൾ ഇന്ന് നിലയം പൊട്ടാൻ തുടങ്ങിയല്ല കാലങ്ങളായിട്ട് പൊട്ടുന്ന പൈപ്പുകളാണ് 2004 അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് വീട് ഡിസിഷൻ ചെയ്യാൻ കഴിഞ്ഞത് ആ കാലം മുതൽ ഇത്രയും കാലം വരെയുമായിട്ടും ഇത് ചോദ്യം ഇതാണ് എന്തുകൊണ്ട് ഇപ്പോഴും അത് പരിഹരിക്കാൻ കഴിയുന്നില്ല ഈ ഹൈവേയിൽ കിടക്കുന്ന പൈപ്പ് പൊട്ടുന്നതിന് വേണ്ടിയിട്ട് ആ പൊട്ടുന്ന പൈപ്പുകൾക്ക് മെയ്തേ കൊണ്ടുവന്ന് ടൈൽ വിരിക്കുന്നതിന് പകരമായിട്ട് എന്തുകൊണ്ട് ആ പൈപ്പുകൾ പൊട്ടി പരിഹരിക്കാൻ കഴിയുന്നില്ല കുടിവെള്ളോട് ചോദിച്ചോട്ടെ ഈ പറവ് പാലത്തിന്റെ മുകളിൽ കൂടിയുള്ള പൈപ്പ് ആ പാലം ഗുരുതരമായി നിൽക്കുന്ന പാലമാണ് ആ പാലം അത് പൈപ്പ് അടിക്കടിയാക്കുന്നതിന് വേണ്ടിയിട്ട് 2018 പ്രളയത്തിന് ഫണ്ട് അനുവദിച്ചാണ് അതുപോലും പരിഹരിക്കാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെ പദ്ധതികളാണ് നിങ്ങൾ എടുത്ത് ഉയർത്തിക്കാട്ടുന്നത് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം 2004 ഈ പൈപ്പ് മാറ്റിയിടാനുള്ള പദ്ധതിക്ക് പണം അനുവദിച്ചു അദ്ദേഹം ആ ചോദ്യം നേരെ പോയിട്ട് അന്നത്തെ എം എൽ എയോട് ചോദിച്ചാൽ എന്തോ ഇവിടെ ഞാൻ ചോദിക്കട്ടെ 10 വർഷം മുമ്പ് പറവു വടക്കേക്കരയുടെ എം എൽ എ ശർമ്മയായിരുന്നു എന്തുകൊണ്ട് അദ്ദേഹത്തിന് പൈപ്പ് മാറ്റിയിടാൻ കഴിഞ്ഞില്ല
എന്റെ ചോദ്യം ഉണ്ടല്ലോ അങ്ങോട്ട്, രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പ് ഈ പൈപ്പുകൾ മാറ്റേണ്ട ചുമതല അന്നത്തെ എംഎൽഎക്ക് ഉണ്ടായിരുന്നില്ല, എന്താ ചെയ്തില്ല. ഓക്കെ ഓക്കെ, എന്തായാലും ഇതിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഈ ബി ജെ പിയുടെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും പ്രതിനിധികളോട് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഹലോ, എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ഈ ചിറ്റാറ്റുകര പഞ്ചായത്തുകാരനാണ്. എനിക്ക് രണ്ട് ചോദ്യം, ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. ഒന്ന്, വലിയ എം എൽ എ കുട്ടിഘോഷിക്കപ്പെട്ട ഒരു പരിപാടിയാണ് നമ്മുടെ പട്ടണത്തെ കൈപ്പുറത്തെ മാരിടൈം മ്യൂസിയം, മറ്റൊന്ന് നമ്മുടെ പട്ടണത്തെ സൈറ്റ് മ്യൂസിയം എന്ന ഇൻ്റർപ്രറ്റേഷൻ സെൻ്റർ എന്നും പറയും. അത് തോമസ് ഐസക്ക് കെ പി രാജേന്ദ്രനൊക്കെ കൊണ്ടുവന്നാണ് ആ പദ്ധതി. ഇപ്പോൾ പട്ടണത്തെ ഇൻ്റർപ്രറ്റേഷൻ സെൻറ്റർ ഇതേവരെ പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ വന്നപ്പോൾ ഞങ്ങളൊക്കെ അത് ഉന്നയിച്ച പ്രശ്നം പറയുന്നു. മറ്റൊന്ന്, വലിയ ലോക പൈതൃക പിന്നെ ഇതിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുള്ള, അതാണ് ചോദിക്കുന്നത്, അത് എന്തുകൊണ്ട് ഇത്രയും കാലം പറഞ്ഞല്ലോ അത് എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല, അതൊരു ചോദ്യം. മറ്റൊന്നൊരു ചോദ്യം ഞാൻ നിർത്തുകയാണ്. മറ്റൊന്ന്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം ഇങ്ങനെ രാജിവെച്ചിരുന്നു, പി എം സുരേഷ് ബാബു ഉണ്ട്, എല്ലാവരും രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പോവുകയാണ്. അതിന് വല്ലതും നിങ്ങൾക്ക് പറയാനുണ്ടായിരുന്നു? ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എല്ലാ നേതാക്കന്മാരും കെ പി സി ചോദ്യം. അപ്പോൾ ഇതൊക്കെ അടക്കുമ്പോൾ ഇവരൊക്കെ രാജിവെച്ച് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അതിന് രഞ്ജിത്തേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ. എല്ലാവരും രാജിവെച്ച് പോവുകയാണ്, അതിനൊരു മറുപടി. അത് ശരിയാ. ആറ് സ്ഥാനാർത്ഥികൾ എൻ ഡി എയുടെ സി പി എംകാരായിരുന്നു, ചെറിയ സി പി എംകാരല്ല, ഏരിയ കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, അങ്ങനെയുള്ള വലിയ നേതാക്കന്മാരായ ആറ് നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ചോദിക്കുന്നത്. റോസക്കുട്ടി ടീച്ചർ പോയി, അല്ല പിന്നെ സുരേഷ് ബാബു നിൽക്കുകയാണ്. ചോദ്യം ദാസമാഷി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ദാസമാഷി, ഈ പദ്ധതി ഒന്നും നടപ്പിലായില്ല, ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് ഈ കഴിഞ്ഞ 5 വർഷം ഉണ്ടായ ഏറ്റവും വലിയ അപകടം. അല്ല, ഇവർ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ സംസ്ഥാനത്തെ കഴിഞ്ഞ 5 വർഷമായി എല്ലാ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടു നിൽക്കുന്നു. ചാത്തനാട് പാലത്തിന്റെ അവസ്ഥയും അത് തന്നെയാണ്. ചാത്തനാട് പാലത്തിന്റെ ഇപ്പോ ഇപ്പോ ചോദിച്ച ചോദ്യം ചോദിച്ച ചോദ്യത്തിന്റെ ഈ ഇപ്പോ നടന്നു കഴിഞ്ഞാൽ അതെല്ലാം അതെ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ സർക്കാർ ഒന്ന് മാറിക്കോട്ടെ, ഞങ്ങൾ ആ പദ്ധതി 3 മാസത്തിനകം പൂർത്തിയാക്കും. ഇതിനകത്ത് വലിയൊരു ചോദ്യമുണ്ട്. ഈ റോസക്കുട്ടി ടീച്ചർ പോയി, സുരേഷ് ബാബു പോവാൻ നിൽക്കുന്നു. പറയട്ടെ പറയട്ടെ, പന്തള സുധാകരന്റെ സഹോദരൻ, പന്തള സുധാകരൻ സഹോദരൻ പോയി എൻ ഡി എ സ്ഥാനാർത്ഥിയെ നിൽക്കുന്നു. അല്ല, അവര് ചോദിച്ചൊരു ചോദ്യം, ഈ തിരിച്ച് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇവർ യു ഡി എഫിലേക്ക് വരുമെന്നാണോ? സുരേഷ് ബാബു പോയിട്ടുണ്ട്, പി സി ചാക്കോ പോയിട്ടുണ്ട്, പലരും നേരത്തെ പോയി തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ പോയത് ഇപ്പോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കൂടെയാണ്. പി സി ചാക്കോ പോയത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കൂടെയാണ്. അല്ലെ അല്ലെ, ആറ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ സി പി എം നേതാക്കന്മാരായിരുന്നു. സി പി എം നേതാക്കന്മാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പാർട്ടി ഓഫീസ് അടക്കം ആളുകൾ മാത്രമല്ല പോണത്, പാർട്ടി ഓഫീസ് അടക്കം പോവാണ് തിരുവനന്തപുരത്ത്. വഹാബിനെ പിടിക്കാൻ ഡീല് നടന്നു, വഹാബ് പോയില്ല. അല്ല, കണക്കെത്രയാന്ന് പറഞ്ഞില്ല. ബി ജെ പിയിലേക്ക് പോകുന്നു. മുല്ലപ്പള്ളി ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്, കാരണം മുല്ലപ്പള്ളി അടുത്ത് അവര് വന്നു ഡീല് നടന്നു ഒരു സംഘം. ഈ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചു എന്ന് കേട്ടപ്പോ വാസ്തവത്തിൽ വല്ലാത്ത അതുകൊണ്ട് ആളുകൾ പോകും വരും. ഇതൊന്നും കോൺഗ്രസ്, അതായത് യു ഡി എഫ് പറയുന്നത് ഞങ്ങൾക്ക് ഭരണം കിട്ടി ഇവരൊക്കെ തിരിച്ചു വരും. അടുത്ത് ബി ജെ പി പ്രതിനിധിയോട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാറുണ്ടോ? ബി ജെ പി പ്രതിനിധിയോട് ജസ്റ്റ് ചെറിയൊരു, ഇന്ത്യയിലെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ 1 മാസം 100 രൂപ വരെ വർദ്ധിച്ച ഒരു ചരിത്രം ഗ്യാസിൻ്റെ വില വർധനവിൽ ഉണ്ടായിട്ടില്ല. അത് ഈ കാലഘട്ടമാണ്, ബി ജെ പി ഭരിക്കുന്ന എൻ ഡി എ ഭരിക്കുന്ന കാലഘട്ടമാണ്. സബ്സിഡി ഉണ്ടായത് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ വരുന്നില്ല, അത് ഈ ഒരു കാലഘട്ടമാണ്. പെട്രോൾ ഡീസൽ വില വർധനവ് ഏറ്റവും അമിതമായ ഒരു കാലഘട്ടം ഇതാണ്. മറ്റൊന്ന്,
പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലോട്ട് തരാമെന്നും പറഞ്ഞ ഒരു പ്രകടന പത്രികയും വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിട്ട്. അത് ഇന്നേ വരെ വന്നിട്ടില്ല. ഈ ഒരു കാര്യത്തിനൊന്ന് മറുപടി പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തിന്റെ കഥയൊക്കെ പഴം കഥയാണ്. കാരണം പതിനഞ്ച് ലക്ഷം കൊടുക്കാന്നല്ല പറഞ്ഞത്. അതല്ല പറഞ്ഞു, സ്വിസ് ബാങ്കില് ഇന്ത്യക്കാരുടെ അമിത നിക്ഷേപിച്ചിരിക്കുന്ന അമിതമായ പണം ഇവിടെ കൊണ്ടുവരപ്പെട്ടാൽ ഒരാൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഉണ്ടാവും എന്നാ പറഞ്ഞത്. അതായത് ഇന്റർപ്രറ്റ് ചെയ്ത് നരേന്ദ്രമോദി പതിനഞ്ച് ലക്ഷം രൂപ ശ്രീധരൻപിള്ള പറഞ്ഞ ഒരു വാക്ക്, ഞങ്ങൾ വാഗ്ദാനങ്ങൾ വെക്കും ആളുകൾ ഒട്ടിയിട്ടെ തെരഞ്ഞെടുപ്പിൽ. ശ്രീധരൻപിള്ള ഏത് സാഹചര്യത്തെ മുൻനിർത്തി പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. അതെ, പെട്രോളിന്റെയും ഗ്യാസിന്റെയും വില നേരത്തെ സൂചിപ്പിച്ചു തന്നെയാണ്. നമ്മുടെ സാധാരണക്കാരായ പാവങ്ങളുടെ വീട്ടില് ഒരു മാസം മിക്കവാറും ഒരു കുറ്റിയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഏകദേശം ഒരു 400 രൂപ വ്യത്യാസപ്പെടുത്തിയാലും ആ പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ഒരു 400 രൂപയാണ് അധികം ഗ്യാസ് മൂലം ഈ NDA സർക്കാർ ഉണ്ടാക്കിയുടെ ബാധ്യത. സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ദിവസം 1 ലിറ്റർ പെട്രോൾ കണക്കിനെടുത്താൽ ഒരു 30 രൂപ കുറയപ്പെടാം വേണമെങ്കിലും, അവന് അധിക ചാർജായിട്ട് കൊടുക്കേണ്ടത് 30 രൂപ. അങ്ങനെ ആ 30 രൂപ വെച്ച് ഒരു 30 ദിവസത്തെ കണക്കാക്കിയാൽ ഈ രണ്ടും കൂടി ചേർത്താലും നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച് ജനങ്ങൾ നട്ടം തിരിയുന്നതിന്റെ അടുത്ത് പോലെ വെളിച്ചെണ്ണയുടെ വില എന്താ ഇപ്പൊ? ഒരു സംശയം, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനയെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് സംസ്ഥാനങ്ങളെ നിങ്ങൾ അതിന്റെ ഭാരം ഇതാക്കിക്കൊള്ളുക, ഞങ്ങൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു വാദത്തിൽ ഒപ്പം ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കൂടുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു പ്രശ്നമുണ്ട്. പണ്ട് ഗുജറാത്തിൽ നിന്ന് ഒരു ട്രക്ക് കേരളത്തിലേക്ക് ഓടിയെത്താൻ 33,000 രൂപ ഡീസൽ മതിയായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഈ ഡീസലും ടോളും എല്ലാം സഹിതം ഇന്ന് 75,000 രൂപ കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ അതിൽ കയറി വരുന്ന പച്ചക്കറിയുടെ വില എത്രയാണെന്ന് ഓർത്ത് നോക്കണം. അല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൂടി ഇതിനോടുകൂടി ചേർത്ത് പച്ചക്കറിയുടെ വില എന്തുകൊണ്ട് കൂടണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഒന്ന് കാർഷിക മേഖലയിൽ നമ്മൾ ചെലവാക്കിയ പൈസയും നമ്മൾ നമുക്ക് ഇന്ന് ലഭിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കൂടി തട്ടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ BJP യുടെ അവകാശം, ഈ അവകാശവാദങ്ങൾ എന്തായാലും ജനം സ്വീകരിക്കുമെന്നുള്ള വിശ്വാസമാണ്. BJP പറയുന്നത് ഞാൻ ഒറ്റ കാര്യം പറയുന്നു, ആർജവമുള്ള സർക്കാരുണ്ടെങ്കിൽ, പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ, ധൈര്യമായിട്ട് ജനങ്ങളോട് പറയട്ടെ. കാരണം GST ആക്കാമെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. എന്തുകൊണ്ട് മാതൃക കാണിക്കുന്നില്ല ചോദ്യം കൂടി. ആ രീതിയിലൊന്നും പറയല്ലേ, മാതൃക ഇവിടെ ആരാ മാതൃക കാണിക്കുന്നത്? അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ഭൂരിഭാഗം സ്റ്റേറ്റുകളും കൈയടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ജനാധിപത്യത്തിലൂടെ കൈയടക്കി എന്നാ പറയുന്നത്. പക്ഷേ ചിലയിടങ്ങളിൽ, അല്ല അങ്ങനെ പറയുമ്പോൾ ചിലയിടങ്ങളിൽ ഇവർ ഉന്നയിക്കുന്നത് ഗോവയിൽ അങ്ങനെയല്ല, മറ്റ് ചിലയിടങ്ങളിൽ ഒരാളുള്ള അടുത്ത് മുഖ്യമന്ത്രിയാകുന്നു, പക്ഷേ ഭൂരിപക്ഷം ആളുകൾ കൈയും കെട്ടി നിൽക്കുന്നു എന്നുള്ള ചോദ്യങ്ങളും മറുപടി പറയേണ്ടി വരും. മറ്റ് സംസ്ഥാനങ്ങളിലെ പല സംസ്ഥാനങ്ങളും കുറേശ്ശെ കുറച്ചിട്ടുണ്ട്, ചെറിയ എമൗണ്ട് കുറച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പൊതുവിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാകുന്ന വിധം ഇത് GST ഉൾപ്പെടുത്താൻ ആരൊക്കെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് എതിരൊന്നും നമ്മുടെ ആൾക്കാർ പഠിക്കട്ടെ. ഓക്കെ ഓക്കെ. എന്തായാലും ഇനി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോടുകൂടി ഒരു ചോദ്യം, അല്ലെ ഇടതുപക്ഷ പ്രതിനിധിയോട് ചോദിക്കാം. മൂന്ന് പേരോടുമാണ് ആത്മാർത്ഥമായിട്ട് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ ചോദിച്ചു വരുന്നത് ഒറ്റവാക്കിലായിരിക്കണം ഉത്തരം. ഒറ്റവാക്കിൽ ഞാൻ ചോദിച്ചു വരുന്നത്, ഇവിടെ കേരളത്തിൽ ഒട്ടേറെ സർക്കാരുകൾ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണകൂടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൃത്യതയോടുകൂടി കോവിഡ് കാലഘട്ടത്താണെങ്കിൽ പോലും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്തിനേറെ പറയുന്നു, അന്യ സംസ്ഥാന തൊഴിലാളികളെ പോലും നെഞ്ചോട് ചേർത്ത് അവർക്കൊരു നെഗറ്റീവ് വരാണ്ട് മുന്നോട്ട് പോയ ഈ സർക്കാർ ഉള്ളപ്പോൾ നമുക്ക് ഇനിയൊരു ഇത് ഒരു തുടർ ഭരണമല്ലേ വേണ്ടത് എന്ന് ഞാൻ NDAയോടും കോൺഗ്രസിനോടും ചോദിക്കുന്നതോടൊപ്പം, ഇത്തവണത്തെ പ്രകടന പത്രിക വളരെ കൃത്യതയോടുകൂടി തന്നെ നടപ്പിലാക്കുവാൻ ഉറപ്പ് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുമോ എന്ന് LDF പ്രതിനിധിയോടും ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ ആദ്യം BJPയും UDFഉം ഒരു ചെറിയ വാക്കിൽ മറുപടി പറയാം, എന്നിട്ട് LDFനോട് ചോദ്യം വരുന്നുണ്ട്, അതോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, ആ പെട്ടെന്ന് ചുരുക്കം ചില സർക്കാരിനെ കുറിച്ച്. സർക്കാരിനെതിരായിട്ട്, സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ, ഭരണത്തകർച്ചയുടെക്കെതിരെ, ക്രമസമാധാന പരിപാലന പാളിച്ചക്കെതിരെ ഒക്കെ ആയിട്ട് ഞാനും അമീറും എല്ലാവരും കൂടെ ഒന്നിച്ച് സമരം ചെയ്തിട്ടുണ്ട്. അല്ല, അതെന്തോ ആയിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, 2 വർഷം മുമ്പ് അമീറിന്റെ ചിന്ത അങ്ങനെയായിരുന്നു. അത് മാറാത്ത ജനങ്ങളാണ് ഇന്ന് കേരളത്തിൽ. വലിയ ഭൂരിപക്ഷവും കേരളത്തിലെ ജനങ്ങൾക്ക് ആ അമീറിന്റെ ചിന്ത മാറിയതുപോലെ മാറിയിട്ടില്ല. അവരാഗ്രഹിക്കുന്നത് ഈ സംസ്ഥാനത്ത്
നല്ല ഒരു ഭരണം ഉണ്ടാകാൻ നല്ല നാട് നല്ല നാടായി മാറാൻ നമ്മൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളും ദുരന്തങ്ങളും അവസാനിക്കാൻ നമുക്ക് ജീവിതത്തിൽ വല്ലപ്പോഴും ഒന്നൊക്കെ ആഹ്ലാദിക്കാൻ ഓണവും വിഷുവൊക്കെ വരുമ്പോൾ ഒന്ന് ആഹ്ലാദിക്കാനുള്ള ഒരവസരം ഈ രാജ്യത്തുണ്ടാകണം ഈ നാട് നല്ല ഒരു നാടായി മാറണം എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സന്തോഷിക്കാമെന്നാണ് യു ഡി എഫിന്റെ വാദം. അടുത്തത് അതെ എന്താണെന്നറിയോ, ജസ്റ്റ് ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒരാളോടല്ലോ, ഒരാളോടല്ലോ ഉള്ളൂ. കെ സുരേന്ദ്രനെ, കെ സുരേന്ദ്രൻ പറഞ്ഞ 40 സീറ്റ് കിട്ടിയ ഞങ്ങൾ ഭരിക്കും, അതിന്റെ കണക്ക് ശാസ്ത്രം ഒന്ന് എൻ ഡി എ പ്രതി പറയട്ടെ. കേട്ടില്ല, ഈ മുന്നണി സംവിധാനത്തില് ഒരു കക്ഷിക്ക് 40 സീറ്റ് ഒന്നും വേണമെന്നില്ല, ഈ എൻ ഡി എ മുന്നണിയാണ് ഭരിക്കുന്നത്. കാരണം നമുക്ക് നേരത്തെ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചല്ലോ, ഇവിടുത്തെ സാഹചര്യം നിങ്ങൾക്ക് അറിയാലോ. ആ സാഹചര്യത്തിനനുസരിച്ച് ഇത് നിങ്ങൾ തുറന്നു കാണുന്നില്ല, ഗോവയിൽ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ പലയിടത്തും കാണുന്നില്ലെന്നാണ് പറയുന്നത്. അവർക്ക് അറിയാം അതിന്റെ സംഗതികളും അതിന്റെ രസതന്ത്രവും ഒക്കെ. അതാണ് അതെ അവർ പിടിക്കുന്നുണ്ട്. പിന്നെ അവകാശവാദം എന്തായാലും ഒരു സീറ്റ് പോലും ഇല്ലാതെ, ഒരു സീറ്റ് പോലും ഇല്ലാതെ ത്രിപുരയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലേക്ക് കയറിയ പാർട്ടിയാണ്. അതുകൊണ്ട് പറയാനുള്ള ആ പ്രതീക്ഷ വെക്കുമ്പോ കേരളത്തിലെല്ലാ കോൺഗ്രസ്സുകാരും അങ്ങോട്ട് വരുന്നതാണോ? അല്ല, അങ്ങനെ വരുന്ന സുദേവ് ബർമന്റെ നേതൃത്വത്തിൽ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ശൂന്യതയിൽ നിന്ന് ആരും പാർട്ടി ഒന്നും ഉണ്ടാക്കാറില്ല. ഈ പാർട്ടികളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബി ജെ പി ഇവിടെ വരണത്. ആ ബി ജെ പിയുടെ ഭരണങ്ങളും അതിന്റെ ഭരണ നേട്ടങ്ങളും ആ ഇടപാടുകളും ആ പോളിസിയിലെ ഉദ്ദേശസിദ്ധിയിലെ ആ നല്ല കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്ന കേരളത്തിലെ വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. ബി ജെ പി യെ സംബന്ധിച്ച് ആശാവഹമായ രീതിയായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില്. ഇത്രയും പ്രതിസന്ധി ഘട്ടത്തില് ബി ജെ പി നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് ബി ജെ പി കേരളത്തിൽ നിർണായക ശക്തിയായി മാറുമെന്നുള്ളതിന് തർക്കമില്ല. അതെ, കാത്തിരിക്കും. അടുത്ത എൽ ഡി എഫിനോടുള്ള ചോദ്യത്തോടു കൂടി നമുക്ക് അവസാനിപ്പിക്കാം. അല്ല, അടുത്ത എൽ ഡി, എൽ ഡി അല്ല, അതല്ല ഞാനേ, ഇവിടെ ആരും, ഇവിടെ ആരും അബ്സല്യൂട്ട് മെജോറിറ്റി, അബ്സല്യൂട്ട് മെജോറിറ്റി കിട്ടി ഭരിച്ചിട്ടില്ല, അബ്സല്യൂട്ട് മെജോറിറ്റി കിട്ടി അങ്ങനെ ഭരിച്ചിട്ടില്ല. എന്തായാലും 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 എൻ ഡി എ കാണിക്കാൻ പോകുന്ന മാജിക് കേരളം കാണുമെന്നാണ് എൻ ഡി എ പറയുന്നത്. ഓക്കെ, അടുത്ത് എൽ ഡി എഫിലേക്ക് പോകാം. അതായത് എനിക്ക് എൽ ഡി എഫ് പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, 20 വർഷമായി ഇവിടുത്തെ നിലവിലെ വികസന നായകൻ എന്ന് പറയുന്ന എം എൽ എ 20 വർഷമായിട്ട് പ്രതിനിധീകരിക്കുന്ന ഏഴിക്കര പഞ്ചായത്തിലെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ചാത്തനാട് പാലത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് യു ഡി എഫിൻ്റെ ചെയർമാൻ കേൾക്കാൻ കൂടി ചെയ്യണം. അതായത് ഏഴിക്കര പഞ്ചായത്തിൽ ആമ്പത്തോട് പാലം എന്ന് പറഞ്ഞൊരു പാലമുണ്ട് കടക്കരയിൽ. ഈ വികസന നായകൻ 7 പ്രാവശ്യമാണ് ബോർഡ് വെച്ചത്. അതായത് ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും 4 പൊതു തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ അതിനിടയിൽ വന്ന 3 തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പ്, ഈ സമയങ്ങളിലെല്ലാം 12 കോടി, 13 കോടി, 17 കോടി ആമ്പത്തോട് പാലത്തിന് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് വെക്കും. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് അപാലത്തും വെക്കണമെന്ന് മര്യാദക്ക് നടക്കാൻ കഴിഞ്ഞിട്ടില്ല. 20 വർഷം കഴിഞ്ഞു, എൽ ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ആ പാലം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ? അപ്പോൾ ഉറപ്പാണോ അല്ലയോ? ഉറപ്പാണ്, എൽ ഡി എഫ് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഈ പറവൂരിനകത്ത് ഇന്ന് കിടക്കുന്ന മുരടിപ്പിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള സ്റ്റേഡിയം ഉൾപ്പെടെ ഇവിടുത്തെ ഒത്തിരി കായിക താരങ്ങളുണ്ട്. പറവൂർ സ്റ്റേഡിയത്തിനെ സംബന്ധിച്ച് നിരന്തരം പറയും, ഇത്ര കോടി, ഇത്ര കോടി എന്ന്. ബുക്കിൽ മാത്രമാണ്, ഞാൻ തുടക്കം പറയുന്നുണ്ട്, ലഘുലേഖയിൽ മാത്രം പറവൂരിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ. അതോടൊപ്പം തന്നെ ഈ പറവൂരിന് ഇന്ന് ഈ കേരളത്തിലെ ഗവൺമെൻറ് വിവിധ മേഖലക്കകത്തും വിവിധ മണ്ഡലത്തിനകത്തും ഹൈടെക്കായി മാറിയ അല്ലെങ്കിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിയ സ്കൂളുകളെല്ലാം വന്നപ്പോൾ പോലും ഇവിടെ അതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഈ കേരളത്തിൽ പുതിയൊരു ഗവൺമെൻറ് തുടർ ഗവൺമെൻറ് വരുന്നു, പൊതുജന അഭിപ്രായം അതാണ്. പറവൂരിലും ആ മാറ്റം സാധിക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി പറവൂരിൽ ഇടതുപക്ഷം വലിയ മാർജിനിൽ ജയിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ വർഷവും ജനങ്ങളെ പറ്റിക്കാമെന്ന് കരുതണ്ട എന്നാണ് ഞങ്ങൾ ഈ സമയം പറയാറുള്ളത്. ഓക്കെ, ഉറപ്പാണെന്ന് എൽ ഡി എഫും അവസരം തന്നാൽ വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്ന് യു ഡി എഫും ഞങ്ങളുടെ ചില കളികളുമായി ഞങ്ങൾ വരുമെന്ന് എൻ ഡി എയും പറയുന്നു. എന്തായാലും ജനഹിതം പെട്ടിയിലാകട്ടെ, അത് പൊട്ടിക്കുമ്പോഴറിയാം എന്തായിരിക്കും പറവൂരിൻ്റെ വികാരമെന്ന്.
ഇവിടെ നിന്നും ഇപ്പോൾ ഞങ്ങൾ അടുത്ത മണ്ഡലത്തിലേക്ക് പോകുന്നു. കെഎസ്എഫ്ഇ കേരള വിഷൻ ഇലക്ഷൻ സംവാദ പരിപാടിയായ ഇലക്ഷൻ കേരള വിഷൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.